ഹലോ, ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസം കേട്ടോ. ഞാനൊന്ന് നടക്കാൻ പോകുന്നോർത്തു. തൊട്ടടുത്തുള്ളൊരു അരുവിയാണ്. അതിൽ അപ്പടി കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, കിളിയുടെ സൗണ്ടും ഒത്തിരി പൂക്കളൊക്കെ ഉണ്ട്. നല്ല രസമാട്ടോ അവിടെ കാണാനായിട്ട്. ഇനി ഞാൻ നിങ്ങളെ കുറച്ച് ഗാർഡനിങ് കാണിച്ചു തരട്ടെ. എൻ്റെ ഇത് ആദ്യം കാണുന്നത് പൊട്ടറ്റോയും പിന്നെ കാണുന്നത് ഒനിയൻസുമാണ്. കുറച്ച് പോട്ടിങ്ങും ചെയ്തിട്ടുണ്ട്. അത് ടൊമാറ്റോ കേട്ടോ. ഇനി പുറത്ത് കുറച്ച് ഞങ്ങളെല്ലാവരും കൂടെ പോട്ടിങ് ചെയ്തേക്കുന്നതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് സ്ട്രോബെറി ഉണ്ട്, മുളകുണ്ട്, ബീൻസ്, ക്യാരറ്റ്, കുക്കുംബർ, റോസാപ്പൂ എല്ലാം ഉണ്ട് കേട്ടോ. അതിൽ സീഡിട്ട് വളർത്തിയേക്കുന്നത് എല്ലാം ഒന്നും മുളച്ച് വന്നിട്ടില്ല, കുറച്ചൊക്കെ മുളച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്നത് പോട്ടിങ് സോയിലാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് മുളച്ചൊക്കെ വരും. ഇനിയിപ്പോൾ ഇത് പറിച്ച് നടണം. പറിച്ച് നടാൻ വേണ്ടിയിട്ട് വേറെ സോയിൽ ഉപയോഗിക്കുന്നത്, അത് ഗാർഡനിങ് സോയിലാണ് കേട്ടോ. ഇതാണ് അത്. ഇനി പറിച്ചൊക്കെ നടണം. ഇത് ഞങ്ങൾ പുറത്ത് വളരുന്ന ഒരു വലിയ ചെടിയാണ്. ഇതിൽ അപ്പടി പൂക്കളുണ്ടാകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ പുറകിൽ വന്നിരുന്നു. ഇനി കുക്കിംഗ് ഒക്കെ ഉണ്ട്. ഇനി അടുത്ത വിശേഷമായിട്ട് കാണാം നെക്സ്റ്റ് വീഡിയോയിൽ. ബൈ.